വെൻവിനി കുക്സിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഡിഷ് എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയത് കേരള ഹോട്ടലിലെ മനോജ് മനോഹരന്റെ വീഡിയോ കണ്ടിട്ടാണ്. ഇതിനൊരു ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടിയത്. അത് വേറൊന്നുമല്ല, അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നിധി പൊറോട്ടയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. നമ്മുടെ നിധി പൊറോട്ട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചിക്കനാണ് വേവിച്ചെടുക്കാനുള്ളത്. അത് ഞാനിപ്പോൾ ഒരു നാടൻ രീതിയിലാണ് നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2 കിലോ ഞാൻ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ഞാനിതൊന്ന് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവുകയാണ്. അതിന് ആദ്യമേ കുറച്ച് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു 1/2 ടീസ്പൂണോളം. പിന്നെ അടുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് 1 ടീസ്പൂണോളം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചേർക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ ഇപ്പം തൽക്കാലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് 1/2 ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയോടെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയോടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയോടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 1.5 നാരങ്ങയാണ്. അത് ഞാനിപ്പം ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട പൊടികളും ഈ നാരങ്ങ നീരും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലതായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊന്ന് വെക്കണം. ഇപ്പോൾ നമ്മുടെ മസാല പിടിച്ചത് എല്ലാം കൂടെ ഞാൻ ആ ചട്ടി ഒരു ക്ലിംഗ് റാപ്പ് ഇട്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു മിനിമം ഒരു 1 അവർ, മാക്സിമം എത്ര നേരം വേണമെങ്കിലും ഒരു 3-4 മണിക്കൂർ വെച്ചാലൊന്നും ഒരു പ്രശ്നമില്ല. അത്രയും നല്ലതാണ് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഒരു 1-2 മണിക്കൂറോളം ഞാനതൊന്ന് ഫ്രിഡ്ജിനകത്താണ്, അതായത് ഫ്രീസറിനകത്തല്ല, ഫ്രിഡ്ജിൽ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. അടുത്തത് നമ്മുടെ നിധി പൊറോട്ടയിലോട്ട് നമ്മൾ വെക്കുന്ന ഒരു ഐറ്റം ചിക്കൻ ഫ്രൈ ആണ്. അപ്പം ആ ചിക്കൻ ഫ്രൈയും നമുക്കൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ 1 കിലോ ചിക്കനാണ്, വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമ്മുടെ ചിക്കൻ വറക്കാനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3-4 ചുവന്നുള്ളി, ഒരു 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ വേണം. അത് നമ്മുടെ ഏരിയയുടെ അനുസരിച്ചിട്ടിടാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ അടുത്തത് നമുക്ക് കുറച്ച് നമ്മുടെ ഗരം മസാല വേണം. അത് 1 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഇട്ട് ഒന്ന് അരച്ചിങ്ങെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം കുരുമുളക് പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു 1/2 ടീസ്പൂണോളം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരമുറി നാരങ്ങ നീരൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം ഞാനിവിടെ അരച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചിക്കനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് ഞാൻ. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കണം. നമ്മുടെ ചിക്കൻ കറി വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 6 വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 10-20 കൊച്ചുള്ളിയൂടെ ഞാനിപ്പം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് നമ്മുടെ കറിവേപ്പില. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 7-8 വെളുത്തുള്ളി. അത് രണ്ടും ഞാനിതുപോലെ തന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് 2 ടൊമാറ്റോ, അത്യാവശ്യം വലുപ്പമുള്ള 2 ടൊമാറ്റോട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 3-4 നമ്മുടെ ഗ്രാമ്പു, പിന്നെ 3-4 ഏലക്ക, പിന്നെ നമ്മുടെ തേങ്ങ അരിഞ്ഞ് വെച്ചതുകൂടെ അങ്ങോട്ടിടുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയോടെ കുറച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തേങ്ങ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം.
തേങ്ങ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി അതരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടത് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും നമ്മുടെ ഉള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. നമ്മുടെ ഉള്ളിയെല്ലാം നല്ല കറക്റ്റ് വഴണ്ട് നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിനകത്ത് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ, കുറച്ച് മാത്രം മതി ചെറിയൊരു മണത്തിന്. ഞാനിതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയൂടെ ചേർക്കുന്നുണ്ട്. അതും പൊടിയോളം മതി. അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ അതൊരു 1/2 ടീസ്പൂണോളം ചേർക്കണം. ഇട്ട പൊടിയെല്ലാം ചെറിയ തീയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ 2 ടൊമാറ്റോ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ടൊമാറ്റോ ഇട്ടതും എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ഈ സമയത്ത് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനെ എല്ലാം നമുക്ക് നന്നായിട്ട് ഈ മസാലയോടെ ചേർത്ത് ഇളക്കി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. കാരണം ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് വേണം നമ്മുടെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഞാനിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഒരു 10 മിനിറ്റ് കൊണ്ട് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് അടച്ച് വെച്ച് ഒരു ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളം അത്ര ഒന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് ചൂടാക്കിയിട്ട് വേണം ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട്. പതിനഞ്ച് തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിനി ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ലാസ്റ്റിൽ നമ്മുടെ ചിക്കന് ഒന്ന് കടുക് വറക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനടപ്പ് വെച്ചു. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഞാനൊരു 3-4 ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കറിവേപ്പിലൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് തന്നെ ഒരു 2-3 നമ്മുടെ ഉണക്കമുളകും ഇട്ട് കൊടുക്കുകയാണ്. കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ വെളുത്തുള്ളിയില്ലേ അത് തൊലിയോടുകൂടി നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കടുക് വറുക്കാനുള്ളതെല്ലാം നല്ല വറുത്ത് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചിക്കനിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ചിക്കൻ കറി ഓൾറെഡി ആയിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ചിക്കൻ കറിയിലോട്ട് നമ്മുടെ കടുക് വറുത്തോടെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് നമ്മുടെ എല്ലാം വെളിച്ചെണ്ണയിലെടുത്തതിൻ്റെ പ്രത്യേക ഒരു മണം. പിന്നെ ഇപ്പോൾ കടുക് വറുത്തതും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ ആ വെളുത്തുള്ളിയുടെയും എല്ലാത്തിൻ്റെ കൂടെ ഒരു മണവും ചിക്കനും എല്ലാം കൂടെ ആയപ്പോഴത്തേന് അടിപൊളി ഒരു മണമാണ് വരുന്നത്. നമ്മൾ എന്തായാലും ഈ നാടൻ വെളിച്ചെണ്ണയിലൊക്കെ തയ്യാറാക്കുന്നതിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത്. ഏതായാലും നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലോട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് വറുത്തെടുക്കാം. നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ട് ഫ്രൈ ചെയ്യാം. നമ്മുടെ നിധി പൊറോട്ട സെറ്റ് ചെയ്യാനുള്ള എല്ലാം ഞാനിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ഇതുപോലൊരു ചെറിയ കലമോ ചട്ടിയോ അങ്ങനെയെങ്കിലും എന്തെങ്കിലും എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഫസ്റ്റിൽ നമുക്കൊരു വാഴയില അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പൊറോട്ട ഇടുക. രണ്ട് പൊറോട്ട ഇപ്പോൾ ഞാൻ വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ചിക്കനില്ലേ അതിൻ്റെ ചാറാണ് ഞാനിപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അത് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഞാൻ തക്കാളിയും ഉള്ളിയും ക്യാരറ്റും എല്ലാം കൂടെ ഇച്ചിരി നാരങ്ങ നീര് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് വീണ്ടും പൊറോട്ട സെറ്റ് ചെയ്യണം. ഫൈനലിട്ട പൊറോട്ടയുടെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ചിക്കൻ്റെ ചാറൂടെ ഒഴിക്കുന്നുണ്ട്. പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുവാണ്. ഇനി അതിൻ്റെ ഏറ്റവും മുകളിലോട്ട് നമ്മുടെ ചിക്കൻ വറുത്തത് 2 പീസ് കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3 മുട്ടയും കൂടെ വെക്കുന്നുണ്ട്. നമ്മുടെ മേമ്പൊടിക്ക് നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഞാൻ കുറച്ച് കശുവണ്ടി വറുത്തതൂടെ, നമ്മുടെ കാഷ്യൂനട്ട് ഒന്ന് നെയ്ക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തതൂടെ മേളിലോട്ട് ഇടുന്നുണ്ട്. ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് കുറച്ചൊരു മയോച്ചപ്പോ മയണീസ് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ചരുവത്തിലോട്ട് ഞാനിങ്ങനെ ഒരു റിങ് ഇട്ട് വെച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കലം അങ്ങോട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഒരു 10-15 മിനിറ്റോളം ഒന്ന് ആവി കയറിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ നിധി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഇത് ഒരു ട്രഷർ ഹണ്ട് മാതിരിയാണ്. ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് എല്ലാം നിറച്ചിട്ടുള്ള ഒരു ട്രഷർ ഹണ്ട്. അതിന്ന് അപ്പമാണ് ട്രഷർ ഹണ്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ചിക്കൻ ഫ്രൈ കിട്ടിയിട്ടുണ്ട്. ഈ ചിക്കൻ നിധി പൊറോട്ട അല്ലാത്ത ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, മുട്ടയുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്. ഇറ്റ്സ് ലൈക്ക് എ ഹോൾ വലിയൊരു മീല്, ഒരു ഫെസ്റ്റാ. സോ ഇറ്റ് ടേസ്റ്റ് റിയലി നൈസ് ഓൾസോ. സോ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.